നമസ്കാരം. നാരായണ ജപ മഹാത്മ്യം ഭാഗം 281. നാരായണ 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 ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ രംഗനാഥശർമ്മണേ നമ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ്ഭാഗവതം ആറാം സ്കന്ധത്തിൽ അധ്യായം 4 പ്രജേതസ്സുകളുടെ കഥ. രണ്ട് ദിവസമായി ഇത് തുടങ്ങിയിട്ട്. പക്ഷെ ഇന്നലെ ആകസ്മികമായിട്ട് ദേവീഭാഗവതം നന്നായിട്ട് പറയാൻ സാധിച്ചു, 30-34 മിനിറ്റ്. പക്ഷേ ഇത് ഒരു 20 മിനിറ്റായപ്പോഴേയും ഈ ഫോണ് സ്ട്രക്കാവ് കാരണം നിർത്തേണ്ടി വന്നു. നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം ശ്രീമദ് ഭാഗവതം പറയാം. അപ്പോൾ ഇവിടെ 280-ാമത്തെ ഇന്നലത്തെ എപ്പിസോഡിലെ 24-ാമത്തെ ശ്ലോകം ആണ് അവസാനിപ്പിച്ചത്. അതിനെ ഒന്ന് സ്മരിക്കുക. അപ്പോൾ പറയണു, പുരത്തിലൊപ്പം, പുരം എന്ന് പറഞ്ഞാൽ ഈ ശരീരം, ഈ ശരീരത്തിൽ ഒപ്പം നിവസിച്ചും ആരെ ആ ജീവൻ ഗ്രഹിപ്പീല. അതായത് നമ്മൾ നമ്മുടെ പരമാത്മ ചൈതന്യമാകുന്ന ജീവനെ സ്മരിക്കുന്നില്ല. എന്നാലോ പുറത്ത് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും അലഞ്ഞ് നമ്മൾ ഈശ്വരനെ തിരയണു എന്നർത്ഥം. ജീവൻ ഗ്രഹിപ്പീല ജഗത് പ്രകാശകം ശ്രോത്രാദിയേ തദ്വിഷയം കണക്കെ ആ മഹേശ്വരൻ തന്നെ നമസ്കരിച്ചിടാം. അപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി നമസ്കരിക്കാം, പക്ഷേ അതിന് മുമ്പേ അവരവരുടെ ആത്മാവിനെ ഒന്ന് നമസ്കരിക്കണം. എന്നിട്ട് കാണപ്പെടുന്ന സഹജീവികളുടെ ആത്മാവിനെ നമസ്കരിക്കുക. പിന്നെ ഇതിൻ്റെ പ്രതിബിംബമായിട്ടുള്ള ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളെ, വിശേഷേണ ഗ്രഹിക്കേണ്ടതായ വിഗ്രഹങ്ങളെ അവരവരുടെ ആത്മാവായിട്ട് വേണം കാണാൻ. എന്നാൽ മാത്രമേ ഈ ഇപ്പോൾ അനുഭവിക്കുന്ന വിഷമം നമ്മൾക്ക് ഇല്ലാതെ കണ്ടാക്കാൻ സാധിക്കൂ. അടുത്ത ശ്ലോകം 25. സ്വരൂപദൃശ്യങ്ങളെയും പരത്തെയും ദേഹ ഇന്ദ്രിയാദിക്കറിയില്ല എങ്കിലും. ആലോചിച്ച് നോക്കൂ, ഈ ശരീരത്തിൽ നിവസിക്കുന്ന പരമാത്മ ചൈതന്യത്തിനെ ശരീരത്തിന് അറിയില്ല, മനസ്സുകൊണ്ടറിയില്ല, ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയില്ല. അവിടെയാണ് പ്രശ്നം. അതിനാണ് ആത്മാനാം ആത്മവിവേകം, ആത്മാവിനെ കൊണ്ട് ആത്മാവിനെ അറിയാം, അത്രേ പറ്റുള്ളൂ. അപ്പോൾ സ്വരൂപദൃശ്യങ്ങളെയും, നമ്മുടെ രൂപം, സ്വരൂപം ഈ കാണുന്നതല്ല, ഈ കാണാതെ കണ്ട് നമ്മുടെ ഉള്ളിൽ കൂടസ്ഥനായിട്ട് ഇരിക്കുന്നൊരു ചൈതന്യമുണ്ട്, അതിനെ അനുഭവിക്കാനേ പറ്റുള്ളൂ. ശരീരം അസകലം ചൂട് തരുന്നതായ ആ പരമാത്മ ചൈതന്യത്തിനെ അനുഭൂതി കൊണ്ട് മനസ്സിലാക്കാം എന്നല്ലാതെ കണ്ട് നഗ്നമായ ഗോചരങ്ങളെ കൊണ്ട് കാണാൻ പറ്റില്ല. സ്വരൂപദൃശ്യങ്ങളെയും പരത്തെയും പരമാത്മാവിനെയും ദേഹേന്ദ്രിയാദികൾക്ക് അറിയില്ലെങ്കിലും ആ മൂന്നും ആ ജീവൻ അറിഞ്ഞും ആരെ ഓർത്തിടാതെ. ജീവൻ അറിയും ഇതിൻ്റെ ഉള്ളിലൊരു ചൈതന്യം ഉണ്ട് എന്നുള്ളത്. അവരവർക്ക് വിചാരിക്കുമ്പോൾ, ആഹാരം കഴിക്കുമ്പോൾ അത് ഇറങ്ങിപ്പോണത് എങ്ങനെയാ? ഉള്ളിൽ പ്രാണനുള്ളത് കൊണ്ടാണ്. ഉള്ളിൽ പ്രാണനില്ല, ഉള്ളിൽ അപാനവായു വർക്ക് ചെയ്യില്ല. എപ്പോൾ ഒരു ആൾ മരിച്ചാൽ മൃതദേഹത്തിൽ ചെരിച്ച് ഇരുത്തിയാലും ശരി കടത്തിയാലും ശരി വായൽ വെള്ളം വെച്ചാൽ കവിളും കൂടെ ഇറങ്ങി പുറത്തേക്ക് പോകുള്ളൂ, ഉള്ളിലേക്ക് ഇറങ്ങില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പോയിന്റ് ബ്ലാങ്കായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ആ മൂന്നും ആ ജീവൻ അറിഞ്ഞന്മാരെ ഓർത്തിടാതെ, അതായത് പരമാത്മ ചൈതന്യത്തിനെ ഓർത്തിടാതെ തച്ചിദ്ഘനരൂപനെ തൊഴാം. ചിദ്ഘനരൂപനെ തൊഴാം. എന്നിട്ട് പറഞ്ഞു, ഈ നാമരൂപ പ്രപഞ്ചം, ഈ കാണപ്പെടുന്ന പ്രപഞ്ചം, കുന്ന് മലകള് നദികള് പൂന്തോപ്പുകള് വാഴത്തോട്ടങ്ങള് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ, ഈ നാമരൂപ പ്രപഞ്ചം മനസ്സിൽ ഈ പ്രപഞ്ചബോധാദിയൊഴിഞ്ഞു കേവലം സ്വാസ്ഥ്യം ലഭിക്കേ
അതായത് പുറത്തുള്ള ദൃശ്യങ്ങളിൽ ഭ്രമിക്കാതെ കണ്ടിരിക്കാൻ സാധിച്ചാൽ സ്വയമേവ മിന്നും ആ വിശുദ്ധ സത്വാത്മകനെ തൊടുന്നു ഞാൻ. അതായത് നമ്മൾക്ക് എക്സ്റ്റേണൽ ഗോഡ്സ് ദേവന്മാരുടെ രൂപമല്ല വേണ്ടത്, അവരവരുടെ ഉള്ളിൽ ചിത്ഘന സ്വരൂപമായിരിക്കുന്ന ദൈവമുണ്ട്, ഈശ്വരനുണ്ട്. ഏതെ സ്വാസ്ഥ്യം ലഭിക്കുക, സ്വസ്ഥത ഉണ്ടാകുമ്പോൾ ഇത് മനസ്സിലാവുള്ളൂ. പരമേ പരക്കം പറഞ്ഞുകൊണ്ടാവില്ല. സ്വാസ്ഥ്യം ലഭിക്കെ സ്വയമേവ മിന്നും. ഇപ്പൊ പുറത്ത് ക്ഷേത്രങ്ങളിൽ വിളക്ക് വെച്ചാലേ ശോഭയുള്ളൂ. നമ്മുടെ മനസ്സിലുള്ള ദൈവത്തിനോ ഈശ്വരനോ നമ്മൾക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചളിക്കുണ്ടിൽ കിടന്നാലും ശരി, നിർമ്മലമായ ഗംഗാതടത്തിൽ കുളിക്കുകയാണെങ്കിലും ശരി, അത് പ്രജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ആരും ആ തിരി നീട്ടണില്ല, ആരും നെയ്യോ എണ്ണയോ ഒന്നും ഒഴിക്കണില്ല. ഏത് കാറ്റടിച്ചാലും ശരി. ഇന്നലെ ഞങ്ങളെ നാട്ടിൽ ഒരു 45 to 50 kilometers സ്പീഡിലുള്ള കാറ്റ് ഒരു 4:30 തുടങ്ങി. ഒരു 20-25 മഴ മിനിറ്റ് കൊണ്ട് ഒരു 1.5 മഴ പെയ്തു. അതിന് ശേഷം ഇന്ന് കാലത്ത് 11 മണിക്കാണ് കറണ്ട് വന്നത്. നമ്മൾ വിചാരിക്കുന്നു നമ്മൾക്കൊക്കെ എല്ലാ ഫാരാഫെറണിയില്ല, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട് എന്നുള്ളത്. ഒന്നുമില്ല. പ്രകൃതി കനിഞ്ഞാലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. എത്ര കോടീശ്വരനാണെങ്കിലും ശരി, ഏത് ചാളയിൽ താമസിക്കുന്നവനാണെങ്കിലും ശരി, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ടാണ് നമ്മൾ ഈ അഹങ്കരിക്കേണ്ടത്. അപ്പൊ പറയണു, സ്വാസ്ഥ്യം ലഭിക്കെ സ്വയമേവ മിന്നും വിശുദ്ധ സത്വാത്മകനെ, ആത്മാവിനെ, വിശുദ്ധ സത്വാത്മകനെ തൊഴുന്നു ഞാൻ. വിശുദ്ധതിയാൽ 27 ഉപാധിയും കടന്ന്, വിശുദ്ധതിയാൽ 27 ഉപാധിയും കടന്ന് ആരെ വിവേകശാലികൾ മന്ത്രങ്ങളാൽ, മന്ത്രങ്ങളെ കൊണ്ട്, മനന പ്രക്രിയകളെ കൊണ്ട് ദാരുവിൽ അഗ്നി കണക്കെ. ദാരു എന്ന് പറഞ്ഞാൽ മരം, മരക്കഷ്ണം. വറകിൻ്റെ കൊള്ളിയിൽ തീയുണ്ട് എന്നുള്ളത് നമുക്കറിയാലോ. എന്നാൽ അത് തൊട്ടാ ചുരുളുണ്ടോ? ഇല്ല. നമ്മൾ ഈ ഗ്യാസും കാര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ മുമ്പേ, ഏത് കർക്കിടക മാസത്തിലും അല്ലേ, മഴ കൊണ്ട് നനഞ്ഞിട്ടുള്ള വിറകുകൾ അടുപ്പിൽ വെച്ച് ഊതി ഊതി കത്തിച്ചിട്ട് ചോറും കറിയൊക്കെ ഉണ്ടാക്കി കഴിച്ചൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ കുറേ കൂടി ഹെൽത്തി ആയിരുന്നു. ഇന്ന് നമ്മൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. തൊട്ടാ തീരുന്ന ഫാന്, തിരിച്ചാൽ വെള്ളം പൈപ്പിൽ സുലഭം, അരയ്ക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല, വെള്ളം കോരേണ്ട ബുദ്ധിമുട്ടില്ല, പോളിഷ് ചെയ്തിട്ടുള്ള ബസ്മതി റൈസ് ഒക്കെ റെഡിമെയ്ഡാണ്. ഇനി സാമ്പാറിന് അരയ്ക്കൊന്നും വേണ്ട, എല്ലാം പൊടി ഇഷ്ടം മാതിരി പാകത്തിനിട്ടാൽ മതി. എന്നിട്ടും നമ്മൾക്ക് എന്തില്ല? ശാന്തിയില്ല, സമാധാനമില്ല, പ്രഭാഷണം കേൾക്കാൻ സമയവും ഇല്ല, ഇത് വായിച്ച് സ്വാധ്യായം ചെയ്ത് പഠിക്കാൻ അതിന് സാവകാശമില്ല. അതായത് ഉത്തരവാദിത്വം ഇല്ല എന്നർത്ഥം, ആവശ്യമില്ല. അതുകൊണ്ടാണ് മന്ത്രങ്ങളാൽ ദാരുവിൽ അഗ്നി കണക്കെ ദാരുവിൽ അഗ്നി കണക്കെ ഈക്ഷിപ്പത് ഉൾപൂ നടുവിങ്കൽ വാഴ്വതായി. ഉള്ളിലുള്ള താമ, ഒരു പൂവുണ്ട ഉള്ളില് മനസ്സാകുന്ന പൂവ്, ആ പൂവിൻ്റെ കർണികാമധ്യത്തിൽ വർത്തിക്കുന്ന ആ ഈശ്വരീയ ചൈതന്യത്തിനെ കൈ തൊഴാമെന്ന്. പക്ഷെ അഷ്ടമസ്കന്ധം നിങ്ങൾ എത്രയോ വായിച്ച് കേട്ടിട്ടുണ്ടാവും. എന്ത് മനസ്സിലാക്കി നമ്മൾക്ക്? സാധാരണ നിനക്ക് സാധിക്കില്ല. സ്വന്തം മാതൃഭാഷയിലുള്ള സൗകുമാര്യം നമ്മൾക്ക് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസ്കൃതത്തിലോ, ഇപ്പോൾ പണ്ട് സംസ്കൃതത്തിൽ നടന്നിരുന്നു. കാരണം എന്താ? സംസ്കൃതമായിരുന്നു മാതൃഭാഷ. ഇപ്പോൾ അത് ഒരു ചാൻ വയറിന് വേണ്ടിയിട്ട് ഹിന്ദി അധ്യാപകന്മാരാവാം, മലയാളം അധ്യാപകന്മാരാവാന്നല്ലാതെ കണ്ട് ഭാഷയെ പറ്റിയിട്ടുള്ള അറിവ് നമ്മൾക്ക് വളരെ കമ്മിയാണ്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? വിശുദ്ധതിയാൽ 27 ഉപാധിയും കടന്ന്, ഈ ശരീരത്തില്
അഞ്ച് പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങള് കർമ്മേന്ദ്രിയങ്ങള് അതേമാതിരി അഞ്ച് പ്രാണന്മാര് അഞ്ച് ഉപപ്രാണന്മാര് പഞ്ചഭൂതങ്ങള് മനസ്സ് ചിത്തം അഹങ്കാരം ബുദ്ധി ഇങ്ങനെ നാല് ഗുണം കൂടിയിട്ടുള്ള അന്ധകരണം പിന്നെ മനസ്സ് ഇതിനെല്ലാം കൂടി കൂട്ടി പിന്നെ ഏഴ് ത്വക്ക് പിന്നെ ഈ ശരീരത്തിൻ്റെ എന്താണെന്ന് പറയുക ആവരണങ്ങൾ ഇതൊക്കെ പാടും കൂട്ടി 27 ഈ 27 ഉപാധികൾക്ക് ഉള്ളിലാണ് ഈ ശരീരമാകുന്ന പുരത്തിൻ്റെ ഉള്ളിലാണ് മനസ്സാകുന്ന താമരയുടെ മധ്യത്തിൽ കർണികാമധ്യത്തിലെ മന്ത്രങ്ങളാൽ ദാരുവിൽ അഗ്നിയെ കണക്ക് ഈക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുന്നു മന്ത്രങ്ങളെ കൊണ്ട് കാണാൻ പറ്റും ഈ ഉൾപൂവ് നടുവിങ്കൽ പൂവിൻ്റെ നടുവിങ്കൽ വാഴ്വതായി അശേഷമായി അവിഷയ അശേഷമായ അവിഷയങ്ങളും അശേഷമായ വിഷയങ്ങളും നശിച്ച് ഒട്ടും വിഷയസൗഖ്യമില്ലാതെ കണ്ട് വരുമ്പോൾ ഈ ഉൾപൂവിൻ്റെ നടുവിൽ അകക്കണ്ണുകൊണ്ട് കാണാൻ പറ്റുള്ളൂ. അതിനാണ് ഭഗവാനെ അതോക്ഷസ് എന്നൊരു വാക്ക് ഉപയോഗിക്കും. അകക്കണ്ണുകൊണ്ട് നോക്കുക, അനുഭവിക്കുക. ഈക്ഷിപ്പതുൾപൂ നടുവിങ്കൽ വാഴ്വതായി അശേഷമായ അശേഷമായ വിഷയങ്ങളും നശിച്ച് അനന്തം ആനന്ദം മണഞ്ഞ്. അപ്പൊ വിഷയങ്ങളെ ലൗകികാവസ്ഥകളെ അവസാനിക്കുമ്പോഴാണ് ആധ്യാത്മികത തുടങ്ങുക. അത് കേട്ടാൽ ചിലവർക്ക് വിഷമായി. എന്തിനാ വിഷമിക്കണത്? അർഹമായിട്ടുള്ളതൊക്കെ നമ്മുടെ ഒപ്പം ഉണ്ടാവും. ഭാര്യ, ഭർത്താവ്, കുട്ടികളെ, പേരക്കുട്ടികളെ, സ്വത്തൊക്കെ നമ്മുടെ ഒപ്പം ഉണ്ടാവും. അപ്പം അതിനെപ്പറ്റി പേടിക്കണ്ട. അനർഹമായത് എന്നാണ് ഇവിടെ അർത്ഥം പറയണത്. എൻ്റേതല്ലാത്ത സി ഇന്നിപ്പോൾ എൻ്റെ എന്തൊക്കെ ഉണ്ട് അതൊക്കെ ഞാനൊരു നിമിത്ത കാരണം കൊണ്ട് ഉപാധികളെ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെന്നല്ലാണ്ട് ഇതൊന്നും ഞാൻ വരുമ്പോൾ കൊണ്ടുവന്നിട്ടില്ല, ഞാൻ പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോവില്ല. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്നാൽ എനിക്ക് ഇഹത്തിലും പരത്തിലും സ്വസ്ഥത അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഉടമസ്ഥാവകാശം ഭഗവാന് കൊടുക്കണം. എൻ്റെ എന്തൊക്കെ ഉണ്ട് അതൊക്കെ ഭഗവാൻ്റെയാണ്. ഞാൻ ഇവിടുന്ന് പോയാലോ ഇതിനെ എൻ്റെ എന്ന് പറയാൻ പറ്റുമോ പിന്നെ? ഇല്ല. അപ്പം ആദ്യം തന്നെ നമ്മൾ എന്തിനാ ഒരു ടാഗ്, ദിസ് ഈസ് മൈൻ വേണ്ട. അത് ആ ഒരു ടാഗ് വേണ്ട. അതാണ് ലൗകികവും അലൗകികവും കൂടിയുള്ള വ്യത്യാസം. അലൗകികതയിലെ അങ്ങോട്ട് കടന്നു കിട്ടിയാൽ മതി. ആനന്ദം പരമാനന്ദം സച്ചിദാനന്ദം, അതാണ് സത്യം. അതുകൊണ്ടാണ് പറഞ്ഞത് അശേഷമായ വിഷയങ്ങളും നശിച്ച് അനന്തം, അന്തമില്ലാത്തത്, അറ്റമില്ലാത്തത്, ആ അനന്തം ആനന്ദം മണഞ്ഞൊരപ്പുമാൻ അരെ ഈശ്വരൻ പരമ്പൊരുൾ പുമാൻ അവാച്യമായി. അവാച്യമായി വാക്കുകളെ കൊണ്ട് വിസ്തരിക്കാൻ സാധിക്കാത്തത് എന്നർത്ഥം. ആനന്ദം മാധുര്യം എങ്ങനെയാണ് നമ്മൾ വർണ്ണിക്കുക? ഞാനൊരു തിരുമധുരം കഴിച്ചു, അല്ലെങ്കിൽ ഒരു പഞ്ചാമൃതം കഴിച്ചു, അല്ലെങ്കിൽ ഒരു പഞ്ചാരപ്പായസം കഴിച്ചു. എങ്ങനെ ഞാൻ എൻ്റെ വാമഭാഗത്തിന് എൻ്റെ ഭാര്യ പറഞ്ഞ് മനസ്സിലാക്കുക ഇതിൽ ഇത്ര മധുരമുണ്ട് എന്നുള്ളത്? പറ്റില്ല. ഞാൻ റിലേറ്റീവ് ടേംസിലെ ഓരോരുത്തരെയും എത്ര സ്നേഹിക്കണു, എത്ര ബഹുമാനിക്കണു, എത്ര ആദരിക്കണു എന്നുള്ളത് നമ്മൾക്ക് കിലോ കണക്കിലോ മെഷർമെൻറ്റിൽ വല്ലതും പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ആ സച്ചിദാനന്ദഗണ സ്വരൂപനായിരിക്കുന്ന നീലമേഘ ശ്യാമളനായി നാം ഭാഗവതത്തിൻ്റെ മാധ്യമത്തിൽ കൂടെ വരച്ചു കാട്ടുന്ന ആ പരമാത്മ ചൈതന്യത്തിനെ അനുഭവിക്കുക എന്നല്ലാതെ കണ്ട് എത്ര ഇൻറ്റിമസി ഉള്ളവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഇൻറ്റിമസി ഈസ് സംതിങ് ഡിഫറെൻ്റ്. ആധ്യാത്മികതയിൽ ഇൻറ്റിമസി ആരോട് മാത്രമേ ഉള്ളൂ? ഈശ്വരനോട് മാത്രമേ ഉള്ളൂ. ആ ഈശ്വരനെ അറിയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നുമില്ലെങ്കിലും നമ്മളെ രക്ഷപ്പെടും. അപ്പോൾ ആ അവാച്യമായ അഗുണരൂപൻ, അഗുണരൂപൻ ഗുണരൂപനല്ല, എൻ്റെ എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ സച്ചിദാനന്ദ സ്വരൂപനായിട്ട് ഇരിക്കുന്ന ആ ചൈതന്യം പ്രകൃതിയുടെ തമോ ഗുണവും രജോ ഗുണവും സാത്വിക ഗുണവും കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അഗുണം, ഗുണമില്ലാത്തത്, ഗുണം ഗുണത്തിനുപരി എന്നാണ് അർത്ഥം. എബവ് ആൾ, എൻ്റെ കുട്ടിക്കാലത്ത് ഷോർട്ട് ഹാൻഡ് ഇൻസ്ട്രക്ടർ ആയിരുന്നു ഞാൻ. അപ്പം അതിന് പറയും
1/6 ഓഫ് എ ലൈറ്റ് ലൈൻ ഒരു ഇഞ്ചിൻ്റെ ആറിൽ ഒന്ന് ഒരു വര ഓൺ ദി ലൈനിൽ വന്നാൽ ഇറ്റ് ഈസ് കാൾഡ് ആസ് ഇറ്റ് എബവ് ദി ലൈൻ അറ്റ് ത്രൂ ദി ലൈൻ ഔട്ട് സംഗതൊക്കെ ഒന്നാ ഒരു ചെറിയ വര അത് അത് ലൈറ്റ് ലൈറ്റാണ് തിക്ക് ലൈൻ എന്ന് പറഞ്ഞാൽ ഓൺ ദി ലൈനിലെ തിക്ക് ലൈനായത് ഡൂ ആയി അപ്പം ഇതെങ്ങനെ മനസ്സിലാക്കണത് അതാണ് സ്റ്റെനോഗ്രാഫറുടെ പ്രൊനൗൺസ് വാട്ട് യു പ്രൊനൗൺസ് ദാറ്റ് വി ആർ ടേക്കിംഗ് ഡൗൺ ആണ് അപ്പം അതേപോലെയാണ് അതൊരു യൂണിവേഴ്സൽ ലോജിസ്റ്റിക് കൺക്ലൂഷനാണ് ഇതൊക്കെ ടൈപ്പ് റൈറ്റിങ്ങിലെ ഈ കീബോർഡിനെ പോലെ ഇപ്പോൾ രണ്ട് വിരലുകൊണ്ട് ടക്ക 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 അങ്ങനെ കുത്തിപ്പോവും അത് വേറെ കാര്യം പക്ഷേ ടൈപ്പ് റൈറ്റിംഗ് പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം കീബോർഡിൽ നോക്കാതെ കൊണ്ട് ടൈപ്പ് ചെയ്യാൻ പറ്റും ലാപ്ടോപ്പിൽ മാനുവൽ ടൈപ്പ് റൈറ്ററിൽ ASDFGS എന്നൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് അപ്പോൾ അതേപോലെ ഈ എന്താണ് പറയുക ഭാഗവത ശ്ലോകങ്ങളുടെ ആഖ്യാനം നിങ്ങളൊന്ന് വായിച്ചു നോക്കണം പണ്ഡിറ്റ് ഗോപാലൻ നായർ അദ്ദേഹത്തിൻ്റെ ആഖ്യാനം ഒന്ന് വായിക്കണം എന്താ അങ്ങനെ പറയാൻ കാരണം അതാണ് കുറെ കൂടി പ്രസക്തമായിട്ട് നമുക്ക് മനസ്സിലാവുക ഇത് നമ്മൾ ഇതിപ്പോൾ പദ്യമാണ് ഈ പദ്യത്തിനെ എൻ്റെ പരിധിക്ക് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് ഐ ആം നത്തിങ് ഞാൻ ഒന്നുമല്ല ഞാൻ ഐ ആം എ ബിഗ് സീറോ അപ്പോൾ പണ്ഡിറ്റ് ഗോപാലൻ നായർ അദ്ദേഹം ഇതിനെ ആഖ്യാനം ചെയ്തിട്ടുണ്ട് 8 വോള്യത്തിൽ അതൊക്കെ ഒന്ന് വായിക്കണം ഞാൻ വായിക്കാറുണ്ട് അതുകൊണ്ടാണ് പറയണത് അപ്പം ഇവിടെ എന്താ പറഞ്ഞത് അവാച്യമായ ഗുണരൂപൻ അജഗന്മയൻ ഈ ജഗത്തിൻ്റെ ജഗത്തിനെ ഉത്ഭവിച്ചാള് അവരവരുടെ ഉള്ളിലാണ് ഇരിക്കുന്നത് എന്നിട്ടാണ് നമ്മൾ ഏത് അമ്പലത്തിൽ പോയാലാ എൻ്റെ കാര്യം നടക്കുക എൻ്റെ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ വേദോക്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ കടമ കടപ്പാടുകൾ എന്താണെന്ന് അറിഞ്ഞ് അത് നിർവിഘ്നം നടത്തിക്കൊണ്ടിരുന്നാൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും അതാണ് എനിക്ക് ശ്രോതാക്കളോട് പറയാനുള്ളത് അവരവരുടെ കടമകളും കടപ്പാടുകളും മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ കൊണ്ടിരിക്കുക സ്വയമായിട്ട് ചെയ്യുക സ്വന്തം വിശപ്പിന് സ്വയം ആഹരിക്കണില്ലേ സ്വന്തം ദാഹത്തിന് സ്വയം പാനീയം പാനം ചെയ്യുന്നില്ലേ അതേപോലെ അവരവരുടെ കടമകൾ കടപ്പകൾ കടപ്പാടുകൾ അത് ചെയ്യാൻ തുടങ്ങിയാൽ മതി കാര്യങ്ങളൊക്കെ ശരിയാവും അപ്പോൾ അവാച്യമായ ഗുണരൂപൻ അജഗന്മയൻ പ്രസാദിക്കണം എന്നിൽ നിർഭരം അപ്പോൾ അവനവൻ്റെ ഉള്ളിലുള്ള ആ ചൈതന്യം പ്രേരണകളെ കൊണ്ട് ഒരു ഉദാഹരണം പറയാം ഒരു 50 വർഷം കഴിഞ്ഞിട്ട് നമ്മളൊരു ക്ലാസ്മേറ്റിനെ കാണുകയാണ് ക്ലാസ്മേറ്റ് ഒരു ഒപ്പം പഠിച്ചൊരാളെ കാണുകയാണ് ഇന്ന ആളാണ് ഓക്കെ യുവർ നെയിം ഈസ് സോയൻസോ എവിടുന്ന ഈ സോയൻസോ കിട്ടുന്നത് അര സെക്കൻഡിൻ്റെ ഉള്ളിൽ നിന്ന് ചൈതന്യം നമുക്ക് പറഞ്ഞു തരുന്നു അതന്നെ ചൈതന്യം ഇപ്പോൾ ഒരു ഉദാഹരണം കൂടിയും പറഞ്ഞ് അവസാനിപ്പിക്കാം ഉദാഹരണം പറയില്ല അധികം വേണ്ട സപ്പോസ് എക്സ് ആൻഡ് വൈ ഭാര്യയും ഭർത്താവും രാത്രി കിടന്നുറങ്ങി നേരെ മൾച്ചാമ്പ നീക്കുമ്പോൾ സംഗതി വശാൽ എക്സ് ചോദിക്കുകയാണ് വയ്യനോട് ഹൂ ആർ യു വൈ യു ആർ സ്ലീപ്പിംഗ് വിത്ത് മീ എന്ന് ചോദിച്ചാൽ എന്താണ് അർത്ഥം തലയ്ക്ക് സുഖമില്ല എന്ന് അവൻ ജനിച്ച ദിവസം മുതൽക്ക് ഒരു 3-3.5 വയസ്സ് മുതൽക്ക് ഇന്നേ വരെ വാട്ട് എവർ ഈസ് അവർ ഏജ് ആ ജീവിത കാലയളവിൻ്റെ ഉള്ളിൽ നാം അനുഭവിച്ചിട്ടുള്ള എല്ലാ അനുഭവങ്ങളും റെഡി റെക്കണറായിട്ട് നമ്മുടെ ആധ്യാത്മിക ഭൂമണ്ഡലത്തിലെ ഉള്ളിലുണ്ടത് അതാണ് പറഞ്ഞു തരുന്നത് ഇന്നാളാണ് ഇന്നാളുടെ പേര് അപ്പം നമ്മൾ പറയും ഓക്കെ ഐ അണ്ടർസ്റ്റുഡ് യു ആർ സോ ആൻഡ് സോ തനിക്ക് യാതൊരു വ്യത്യാസം തോന്നിയില്ല മുഖമൊക്കെ അതേപോലെ തന്നെയാണ് അപ്പം ഈ ഫോട്ടോ കോപ്പി ആരാ എടുത്തു വെച്ചിട്ടുള്ളത് അപ്പം നമ്മുടെ ഇൻ്റലിജൻസ് സൂപ്പർ ഇൻ്റലിജൻസ് ആണ് നമ്മുടെ ഉള്ളിലുള്ളത് അതിൻ്റെ 4.5% നമ്മൾ സാധാരണ ഒരു ബുദ്ധിമാൻ ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞത് വിവേകാനന്ദനെ പോലെയുള്ള സ്റ്റാൾവാർട്സ് ലോകം കണ്ട വിദഗ്ധന്മാർ ശരാശരി 7.5% അവരവരുടെ ഇൻ്റലിജൻസ് ഉപയോഗിക്കുന്നുള്ളൂ പിന്നെയും ബാക്കി 92% അവിടെ കിടക്കണം അപ്പോൾ ശ്രീകൃഷ്ണനൊക്കെ 100% എടുത്ത് വ്യാപരിപ്പിച്ചു
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പൂർണ്ണാവതാരം എന്ന് പറഞ്ഞത്. നമ്മളൊക്കെ അംശാവതാരങ്ങളാണ്, നമ്മളൊക്കെ ഈശ്വരൻ്റെ അംശജരാണ്, അംശം മാത്രമാണ് നമ്മൾ. അതുകൊണ്ടാണ് നമുക്ക് പരിമിതികൾ. പക്ഷെ നമ്മുടെ പാണ്ഡിത്യം എത്രത്തോളം കൂടുന്നു, നമ്മുടെ പേഴ്സൻറ്റേജ് ഓഫ് ഇൻ്റലിജൻസ് കൂടും. അപ്പം ഇവിടെ പറഞ്ഞു, അവാച്യമായ അഗുണരൂപൻ അജ്ജഗന്മയൻ പ്രസാദിക്കണം എന്നിൽ നിർഭരം എന്നിട്ട് പറയണോ? അപ്പം അതിനിടയ്ക്ക് ഞാൻ ഇന്നലെ വായിച്ചതിൽ ഒരു ഡിസ്ക്രിപ്ഷൻ പറയാൻ വിട്ടു, അത് പറഞ്ഞിട്ട് പോവാം. അതായത് 23-ാമത്തെ ശ്ലോകത്തിലെ പ്രജാപതി പറഞ്ഞു എന്ന് പറയണ്ടല്ലോ, ഗുണത്രയാഭാസനിമിത്ത ബന്ധു ബന്ധുവായി അമേയനായി സ്തുതി തുടങ്ങുന്ന സമയത്ത് അതിൽ പറയണ്ടേ ഗുണത്രയാഭാസ നിമിത്ത ബന്ധു എന്ന് പറഞ്ഞാൽ ഗുണത്രയാഭാസനും ജീവൻ ആരാ? ഗുണത്രയാഭാസൻ തമോ ഗുണം രജോ ഗുണം സാത്വിക ഗുണം സ്വന്തമായിട്ടുള്ള ആൾ. നിമിത്തത്തിനും അതായത് മായയ്ക്കും ബന്ധു നിയന്താവ് എന്നർത്ഥം. അപ്പോൾ മായയുടെ നിയന്താവ് ആരാ? ജഗദീശ്വരൻ. അപ്പോൾ ഈ ജീവൻ എന്നറിയപ്പെടുന്ന ആള് ഒരു നാണയത്തിൻ്റെ ഇരുഭാഗത്തിലെ ഒരു ഭാഗത്ത് പ്രകൃതിയുടെ നിയന്താവായിട്ടിരിക്കുന്ന ഒരാളും മറുവശത്ത് ഈ പ്രകൃതിയുടെ ഗുണങ്ങൾ മാത്രമുള്ള ആളും, ഇതാണ് വ്യത്യാസം, ഇതാണ് നമ്മൾ അറിയേണ്ടത്. പോട്ടെ, ഇനി അടുത്ത് നമുക്ക് 29-ാമത്തെ ശ്ലോകം. എന്തെന്തുരയ്ക്കുന്നതും ഓർത്തിടുന്നതും, ഇപ്പം ഞാനീ പറഞ്ഞതാണ് സംഗതിവശാൽ ഇവിടെ വരണത്. അതായത് ഇതൊക്കെ ഒരു കോയിൻസിഡൻ്റ്, നമ്മളിപ്പോൾ ഇന്നത് പറയണം വിചാരിച്ചിട്ടല്ല ഈ പുസ്തകം തുറക്കണത്. ഇവിടെ ഇരുന്നാൽ പിന്നെ ശരവർഷം പോലെ ഇങ്ങനെ വരും. എന്തുകൊണ്ടാ? ഇതിനോടുള്ള ആറ്റിറ്റ്യൂഡ്, എൻ്റെ ആറ്റിറ്റ്യൂഡ് ഈ ടുവേഴ്സ് ദി സബ്ജക്റ്റ് മേക്സ് മീ ഡിഫറൻസ്. ഞാനിവിടെ ഇരിക്കുമ്പോഴത്തെ അവസ്ഥയും ഇരുന്ന് ഈ പ്രഭാഷണം കഴിയണ വരെ ഉള്ളൊരു അവസ്ഥയുണ്ടല്ലോ, ദാറ്റ് ഈസ് എൻ്റർലി ഡിഫറൻറ്റ്. അതാ പറയാൻ കാരണം. അതുകൊണ്ടാണ് ചിലപ്പോൾ നമുക്ക് തോന്നും, ഓക്കെ ഇന്ന് ഞാൻ നല്ലൊരു പ്രഭാഷണം കേട്ടു. ഓക്കെ, ചില ദിവസം അത് അപ് ടു ദി എക്സ്പെക്ടേഷൻ ആയിക്കൊള്ളണം എന്നില്ല. കാരണം എന്താ? മൂഡ് ക്രിയേറ്റ്സ് ദി ഡിഫറൻസ് എന്നാണ്. കേൾക്കുന്നവരുടെയും പറയുന്നവരുടെയും മൂഡ് അനുസരിച്ചിരിക്കും ക്രിയേറ്റിവിറ്റി. അതാണ് പറഞ്ഞത്. ഉരയ്ക്കുന്നതും എന്തൊക്കെയാണ് നമ്മൾ പറയണത്? എന്തെന്ത് ഓർത്തിടുന്നതും നിജ ഇന്ദ്രിയത്താൽ അറിയപ്പെടുന്നതും, ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയുന്നത്. ചായ ചൂടുണ്ടോ ഇല്ലയേ? നാവിൽ വെച്ച് പൊള്ളുങ്കിൽ പേടിയുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് തൊട്ട് നോക്കും, ഇല്ലയേ ചൂടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതേപോലെ എന്തെന്തുരയ്ക്കുന്നതും ഓർത്തിടുന്നതും നിജ ഇന്ദ്രിയത്താൽ അറിയപ്പെടുന്നതും സമസ്തവും ആസ് എ ഹോൾ എല്ലാം തദ്ഗുണരൂപം ആരുടെ? ഈ ആത്മാവിൻ്റെ. ആത്മാവ് ആരാ? ആത്മാവ് പ്രപഞ്ചത്തിൻ്റെ നിയന്താവാണ്, ക്രിയേറ്ററാണ്. അപ്പൊ ഈ ചില്ലറക്കാരനല്ല. അപ്പോ സമസ്തവും തദ്ഗുണരൂപം അമ്മഹാൻ ഗുണങ്ങൾ തന്നത്ഭുത തന്നുദ്ഭവനാശകാരണം തത് ഉദ്ഭവനാശകാരണം. ഈ ആത്മാ ജീവൻ ഉണ്ടാവുക, ജീവൻ അസ്തമിക്കുക. എപ്പോ? ശരീരം ജനിക്കുമ്പോൾ ജീവനുണ്ട്, ശരീരം നശിക്കുമ്പോൾ ജീവൻ പോയി. എങ്ങോട്ട് പോയി? ഇറ്റ് എക്സിറ്റ്സ്. ആ രൂപം മാറിയെന്ന് മാത്രം. ജനനം മരണം, ജനനം എന്ന് പറഞ്ഞാൽ പുതുവസ്ത്രം അണിഞ്ഞു, ആരെ? ആത്മാവ്. മരണം എന്ന് പറഞ്ഞാൽ പഴയ വസ്ത്രം ഉപേക്ഷിച്ചു. ഇത്രയും മനസ്സിലാക്കണം. അപ്പം നമുക്ക് ഭയവും ഇല്ല, ആശങ്കയും ഇല്ല. ഓക്കെ, ഇന്ന് എൻ്റെ ഒരാൾ വസ്ത്രം മാറിയില്ലേ, ഓ ശരി, ഐ ആക്സെപ്റ്റ് ഇറ്റ്. അതിനൊരു ഒരു സ്ഥിതിവിശേഷം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണം എന്നുള്ള മനസ്സിൽ, അറിവാകുന്ന അറിവിൻ്റെ മണ്ഡലത്തിൽ. എന്തെന്തുരയ്ക്കുന്നതും ഓർത്തിടുന്നതും നിജ ഇന്ദ്രിയത്താൽ അറിയപ്പെടുന്നതും സമസ്തവും തദ്ഗുണരൂപം ആ മഹാൻ ഗുണങ്ങൾ തന്നുത്ഭവനാശ കാരണം. ആര്? ഏതിൽ നിന്ന്? ആർക്ക്? ഏതു മട്ടിൽ? അതിനാൽ എന്തെന്തു ചെയ്യിപ്പതും. എൻ്റെ പോലെ എന്താ ഇതിൻ്റെ ഒരു രസാനുഭൂതി, ആലോചിച്ച് നോക്കൂ.
ആര് ഏതിൽ നിന്ന് ആർക്ക് ഏതു മട്ടിൽ ഏതിനാൽ എന്തെന്തു ചെയ്യിപ്പത് ചെയ്വതും തഥാ അതുപോലെ ചെയ്യിപ്പതും ചെയ്വതും തഥാ അതേതും ആ സർവപരാപരത്തിനും എല്ലാറ്റിനും കാരണമായിട്ട് അതേതും ആ സർവപരാപരത്തിനും നിദാനമാം നമ്മൾ ചെയ്യുന്നതിനൊക്കെ എന്താ ബേസ് ആ ബേസിനെ പറ്റിയിട്ടാണ് പറഞ്ഞത് നിദാനമാം ബ്രഹ്മം അന്യം ഏകമാം എല്ലാം ഒരൊറ്റ ബ്രഹ്മമാണ് ഈ കോടാനുകോടി ജീവജാലങ്ങൾ ചെയ്യുന്നതും ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് ഈ പരമാത്മാവിൻ്റെ ചൈതന്യമായ ജീവൻ ഓരോരോ ജീവൻ്റെയിലും ഉള്ളതുകൊണ്ട് എന്താ ചെയ്യാ അതുകൊണ്ട് പറയണോ ബ്രഹ്മം അന്യം ബ്രഹ്മം അനന്യം ഏകമാം അനന്യം വേറെ അല്ല ഒന്നാണ് എന്നിലും നിങ്ങളുടേതും ഉള്ളിലുള്ള ചൈതന്യം ഒന്നാണ് ഓരോരോ വ്യത്യസ്ത തറവാട്ടുകളിലെ വ്യത്യസ്ത അച്ഛനും അമ്മയ്ക്കും ജനിച്ചു എന്നല്ലാതെ കണ്ട് അപ്പൊ നമ്മൾക്ക് വലിയൊരു അനുഗ്രഹം എന്താ പശുപക്ഷി മൃഗാദികളെ പോലെ നമ്മൾക്ക് പൂർവജന്മാന്തര കാര്യങ്ങൾ അറിയില്ല അത് ഒന്ന് ക്ലിയർ ചെയ്യാം ഞാൻ പശുക്കൾക്കും പക്ഷികളൊക്കെ പശുക്കളേനെയാണ് കൂടുതൽ പറയുക അമ്പേ അവർ കരയങ്ങനെയൊക്കെ അറിയാം അമ്മേ നമ്മൾ മമ്മി മമ്മി എന്ന് പറഞ്ഞ അർത്ഥം ജീവമില്ലാത്തതെന്നാണ് കാലാകാലമായിട്ട് നമ്മുടെ പൂർവികർ അമ്മ മാതാവ് എന്നൊക്കെ പറഞ്ഞു വന്നു ഇപ്പം നമ്മൾ മമ്മീമ്മല എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്തത് അതുകൊണ്ടാണ് അവരേനൊക്കെ നമ്മൾ നിഷ്കാസനം ചെയ്യുകയാണ് നമ്മുടെ മനസ്സിൽ നിന്ന് ശരിയല്ലേ ആലോചിച്ചു നോക്കൂ പശുക്കൾ ഏത് നൂറ്റാണ്ടിലും അല്ലേ ഇംഗ്ലീഷുകാർ ഭരിക്കുമ്പോഴും മുഗളുകാർ ഭരിക്കുമ്പോഴും ഇപ്പം ഇന്ത്യയിൽ ഡെമോക്രസി എന്നൊക്കെയാണ് നമ്മൾ പറയണത് ആയിക്കോട്ടെ സ്വാതന്ത്ര്യം അറ്റ് വാട്ട് എക്സ്റ്റെൻഡ് അറ്റ് വാട്ട് കോസ്റ്റ് നമ്മൾ ചോദിച്ചു നോക്കണം എന്ത് നേടി ഡെമോക്രസിയിൽ അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ പശുപക്ഷികളെ കാക്ക കാക്ക തന്നെയാണ് എപ്പോഴും നമ്മൾ മാത്രമാണ് ഭാഷ ഒഴിവാക്കണത് അല്ലേ അതിൻ്റെ അലോരസങ്ങൾ നമ്മുടെ ഇല്ലേ ഉണ്ട് അതുകൊണ്ടാണ് പറഞ്ഞത് എന്താ പറഞ്ഞത് ആര് ഏതിൽ നിന്ന് ആർക്ക് ഏതു മട്ടിലും അതിനാൽ എന്തെന്തു ചെയ്യിപ്പതും ചെയ്വതും തഥാ അതേതും ആ സർവപരാപരത്തിനും നിദാനമാം ബ്രഹ്മം അനന്യം ഏകമാം വാദാനുവാദങ്ങളും അല്ലേ വാദാനുവാദങ്ങൾ വാദിക്കുക വാദങ്ങളെ കൊഴിപ്പിക്കുക വാദാനുവാദങ്ങളും ആ വിവാദവും സമ്മോഹവും സമ്മോഹം എന്ന് പറഞ്ഞ എന്താർത്ഥം മോഹിക്കുക എന്ന് മാത്രം പറഞ്ഞ സ്വാഗതം സുസ്വാഗതം വിശേഷാൽ മോഹിക്കുക എന്തിനാ ലൗകികതയിൽ അല്ലേ അതാണല്ലോ നടക്കുന്നത് ഇപ്പോൾ അല്ല ആധ്യാത്മികതയാണ് മോഹിക്കേണ്ടത് സമ്മോഹവും മണ്ണിൽ ഇതിലേതു ശക്തിയാൽ ഭവിപ്പത് ഈ ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് എന്തിൻ്റെ ശക്തി പ്രകടനം ശക്തി പ്രഭാവം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് ആത്മാവിൻ്റെ എന്നുള്ളൊരൊറ്റ ഉത്തരേ ഉള്ളൂ ആലോചിച്ചു നോക്കൂ അവരവരാരാവണം അവരവരാരായി അവരവരാവണം വിചാരിച്ചത് ആവാതെ കണ്ടിരിക്കാനുള്ള കാരണം ഇതിനൊക്കെ പറ്റി ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ ഭവിപ്പതും സർവകനാം അനന്തനായി ഈ സംഭവിക്കുന്നതൊക്കെ സമ്മോഹവും മണ്ണിലേതും മണ്ണിതിലേതും ഏതു ശക്തിയാൽ ഭവിപ്പത് ആ സർവകനായി അനന്തനായി മായേശനാം മായയ്ക്ക് ഈശനായിട്ടുള്ളവനാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത് എന്നിട്ടാണ് നമ്മൾ മായയിൽ പോയി കുടുങ്ങുന്നത് മായയിൽ നിന്ന് വിമുക്തമാവണതും മായേശൻ അര ഈശ്വരൻ ജഗദീശ്വരൻ മായേശനാം ശ്രീഹരിയെ പണിഞ്ഞിടാം അപ്പൊ ഈ ശ്രീഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള വൈഷമ്യങ്ങളെ ഹരിക്കുന്നത് എന്നാണ് ഹരി എന്നുള്ള ശബ്ദത്തിന് സർവവ്യാപിയാണ് അദ്ദേഹം
അത് കുറച്ച് കാലം ഈ പാണ്ഡിത്യം ഏതാനും ആൾക്കാരുടെ കയ്യിൽ ഒതുങ്ങിപ്പോയി. അപ്പം അവരെ സർവേശൻ ഗുരുവായൂരപ്പനാക്കി. ഗുരുവായൂരപ്പൻ എന്നുള്ള പ്രസക്തി കൂടിയിട്ട് അധികമൊന്നും ആയില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം, ഞാൻ ഹിന്ദു വിരോധിയോ ഗുരുവായൂരപ്പ വിരോധിയോ അല്ല കേട്ടോ, ഇനി അത് തെറ്റിദ്ധരിക്കരുത്. ശരിക്കും ഈ ഗുരുവായൂർ ക്ഷേത്രം മമ്മിയൂര് ക്ഷേത്രത്തിൻ്റെ അത്ര പഴക്കമില്ല എന്നാണ്. അപ്പോൾ ആ മമ്മിയൂരപ്പൻ്റെ സവിധത്തിലാണ് ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പം ഗുരുവായൂരപ്പനെ അറിയുന്ന ആൾക്കാർ ഈ ഹരി എന്നുള്ള ശബ്ദത്തിന് ഗുരുവായൂരപ്പനാക്കി. എന്നാൽ മഹാരാഷ്ട്രയിൽ ചന്ദ്രഗിരി പുഴയുടെ തീരത്ത് വിഠോബ അമ്പലമുണ്ട്. അദ്ദേഹം മഹാവിഷ്ണുവാണ്. അവർക്ക് ഈ ഹരി ഗുരുവായൂരപ്പനെ അറിയില്ല, അവർക്ക് വിട്ടളം മാത്രമേ അറിയുള്ളൂ. ഇനി പിന്നെ ആന്ധ്രയിലേക്ക് പോയാൽ അവിടെ വെങ്കടാചലപതി ഉണ്ട്, അദ്ദേഹം മഹാവിഷ്ണുവാണ്. അവർക്ക് ഗുരുവായൂരപ്പനെ അറിയില്ല. അത് ഭാഷയുടെ ഒരു കുഴപ്പമാണ്. അപ്പോൾ ഒരു ആചാര്യൻ സ്വതസിദ്ധമായ രീതിയിൽ സംസ്കൃതം മാധ്യമത്തിലാണെങ്കിലും അവരവരുടെ വെർണാക്കുലർ ഭാഷയിലാണെങ്കിലും വാക്കുകളുടെ അർത്ഥം സാധാരണക്കാരെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. മായേശൻ ശ്രീഹരിയെ പണിഞ്ഞിട അദ്ദേഹം ഇരിക്കുന്നത് അവരവരുടെ ഉള്ളിലാണ്. അത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വ്യത്യാസവും ഇല്ലാതെ കണ്ട് ബ്രഹ്മാവ് മുതൽക്ക് ഭൂമിയിലെ സാധാരണ ഒരു പുല്ല് വരെയുള്ള ചരങ്ങളും അചരങ്ങളുമായവയിൽ ജീവസത്തയുണ്ടെന്നും ആ ജീവസത്തയുടെ പേരാണ് ഹരി എന്നുള്ളതും പറഞ്ഞ് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ആശ്രയദോഷം വരും. ഇപ്പോൾ അല്ലെങ്കിൽ നാളെ. അപ്പോൾ നമ്മളൊരു പ്രത്യേക ഡയറ്റിനെ എക്സ്പോസ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. സി കുറേ കാലത്തിന് കുറച്ച് പേരെയും കുറച്ച് കാലത്തിന് കുറേ പേരെയും നമുക്ക് പറഞ്ഞ് ധരിപ്പിക്കാം. അത് കഴിഞ്ഞാൽ ഈ ധരിച്ചതിനും ധരിപ്പിച്ചതിനും മാറ്റം വരും. അപ്പോൾ നമുക്ക് ആശ്രയദോഷം ഉണ്ടാവും. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അഞ്ജനമെന്നത് ഞാനറിയും മഞ്ഞൾ പോലെ വെളുത്തിരിക്കുന്ന ആവരുത്. അപ്പോൾ മൂന്നും അറിയില്ല എന്നായി. അഞ്ജനും അറിയില്ല, മഞ്ഞളും അറിയില്ല. അപ്പം എന്താ ഇവിടെ ആണെന്നും അല്ലെന്നും ഇടഞ്ഞ സാഖ്യരും ഈ ചൈതന്യയായി. ആണെന്നും അല്ലെന്നും ഇടഞ്ഞ സാഖ്യരും യോഗജ്ഞരും ഭിന്ന വിരുദ്ധ രീതിയിൽ ആണെന്നും അല്ലെന്നും ഇടഞ്ഞ സാഖ്യരും സാഖ്യാസിദ്ധാന്തം സാഖ്യരും യോഗജ്ഞരും ഭിന്ന വിരുദ്ധ രീതിയിൽ ഏതിൻ്റെ ധർമ്മങ്ങൾ ഒരു പൂ തുല്യമായി അനന്യൻ ഏകൻ പരമൻ പുമാൻ അവൻ സ്വപാദമൂലത്തെ ഭജിക്കുവോരേ. ഈ പറഞ്ഞ മാതിരിയുള്ള ആളുടെ പാദപത്മങ്ങളെ ഭജിക്കുന്നവരെ ഭജിക്കുവോരേ, ഇങ്ങെ അനുഗ്രഹിക്കാൻ പല നാമരൂപവും. ഈ വിട്ടള അല്ലെങ്കിൽ വെങ്കടേശൻ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ കേശവ പെരുമാൾ ആദികേശവ പെരുമാൾ കേശവൻ മഹാവിഷ്ണു രംഗനാഥൻ അനന്തശായി ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണൻ ഇങ്ങനെ ഏത് നാമധേയരായാലും ശരി, അതൊക്കെ ഒന്നാ. അതാണ് ഗുരുവായൂർ പോയി ഭജിച്ചാൽ മാത്രമേ ശ്രീകൃഷ്ണ പ്രസാദം ഉണ്ടാവൂ അല്ലെങ്കിൽ മഹാവിഷ്ണു പ്രസാദം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞവർക്ക് തെറ്റുപറ്റി. കാരണം ഇതിൻ്റെ അർത്ഥതലങ്ങൾ പറയണത് അത് അനാദിയാണെന്നും അനന്തമാണെന്നും സർവവ്യാപിയാണെന്നും പറഞ്ഞാൽ കഥ തീർന്നു. അതങ്ങനെ തന്നെ പറയണം. അതുകൊണ്ടാണ് പറഞ്ഞത് സ്വപാദമൂലത്തെ, തൻ്റെ ഉള്ളിൽ വിരാജിക്കുന്ന അപ്രമേയനായിട്ട്. പ്രമേയങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ, പ്രമാണ്യങ്ങളെ കൊണ്ട് മാത്രം മനസ്സിലാക്കാം.
പ്രമാണങ്ങളെ തത്വശാസ്ത്രങ്ങളെ കൊണ്ട് മനസ്സിലാക്കാവുന്ന ആ മായേശനെ സ്വപാദമൂലത്തെ ഭജിക്കുവോരെ, അതൊന്ന് അണ്ടർലൈൻ ചെയ്യണം, ഭജിക്കുവോരെ, ഭജിക്കുക, സേവിക്കുക, പൂജിക്കുക, ഇതൊക്കെ മൂന്നും ഒരൊറ്റ അർത്ഥമാണ്. അപ്പൊ ഭജിക്കുന്നതിന് പ്രതിഫലമില്ല. കാരണം എന്താ? അത് മോക്ഷാവസ്ഥയാണ്. അത് എന്നതാന്നുള്ളത് അത് പങ്കുവെക്കാൻ പറ്റില്ല. ഭാര്യയ്ക്കോ മക്കൾക്കോ ഭർത്താവിനോ ഒന്നും പങ്കുവെക്കാൻ പറ്റില്ല. അപ്പോ സ്വപാദമൂലത്തെ ഭജിക്കുവോരെ ഇങ്ങ് അനുഗ്രഹിക്കാൻ പല നാമരൂപവും ധരിച്ച് അങ്ങും ഭഗവാൻ നാനാമരൂപ ഭഗവാൻ അനാമരൂപൻ അനാമരൂപൻ രൂപങ്ങളില്ല എന്നർത്ഥം. അനാമരൂപൻ അനന്തൻ കനിയേണം ഞങ്ങളിൽ, അവരവരുടെ ആത്മാവ് അവരവരിൽ കനിഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ ഭംഗിയായിട്ട് വരുള്ളൂ. വിഭിന്ന ഗന്ധാദിയേ വായു പോലും വാസന വിഭേദാനുസൃതം പലതരം. വിഭിന്ന ഗന്ധാദിയെ വായുവിൻ്റെ പ്രസരിപ്പിലാണ് നല്ല നല്ല മണം ചീത്ത മണമൊക്കെ നമ്മൾ അനുഭവിക്കുന്നത്. എന്നാൽ വായുവിന് വല്ല പ്രശ്നമുണ്ടോ പറയൂ? ഇല്ലല്ലോ, ഇല്ല. വായു ശുദ്ധമാണ് എവിടെയും എപ്പോഴും. പക്ഷേ അതാത് സ്ഥലത്ത് ഇപ്പം നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ചില പ്രത്യേക സ്ഥലത്ത് വരുമ്പോൾ മൂക്ക് പൊത്തേണ്ടി വരും. അപ്പോൾ വിഭിന്ന ഗന്ധാദിയെ പല പല ഗന്ധങ്ങളെ വായു പോൽ ഉപാസനാവിഭേദാനുസൃതം, ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും ഉപാസനയിൽ ഉള്ള ഭേദം അനുസരിച്ച് ഓരോരുത്തരുടെ അറിവിനനുസരിച്ചിട്ടാണ് ഉപാസനകൾ. ആ ഉപാസനകൾക്ക് ഫലം എങ്ങനെയാണ്? അറിവിനനുസരിച്ച് ഇല്ലേ. അപ്പോൾ നാനാവിഭേദാനുസൃതം പലതരം രൂപങ്ങൾ നാമങ്ങളും ആർന്നിടുന്നൊരാ സർവേശനെ ഏകീടണം എൻ മനോരഥം. എൻ്റെ മനോരഥം എന്താണെന്ന് അറിയുന്ന ആ ജഗദീശ്വരനെയാണ് ഞാൻ എന്ത് ചെയ്യണത്? സേവിക്കേണ്ടത്, പൂജിക്കേണ്ടത്, അർപ്പിക്കേണ്ടത്. ഇപ്പത്ര മതി. ഇനി ശുഖബ്രഹ്മർഷി എന്ത് പറയണു എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. ഏവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹാശിസ്സുകൾ, അത് അവരവരുടെ ഉൾവിളി. എല്ലാവർക്കും കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ വളക്ക് വയ്ക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഒരു 10 മിനിറ്റ് വേറെ ഒന്നും ആലോചിക്കാതെ ഉണ്ടാ വളക്കിലേക്ക് തന്നെ നോക്കിയിരിക്കുക. കുറച്ച് ഇങ്ങനെ കഴിയുമ്പോൾ ഒന്ന് കണ്ണടയ്ക്കുക. 10 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ഉൾവിളി കിട്ടും, ഇന്നാണ് ശരി. ആ ഉൾവിളിയാണ് മനസ്സാക്ഷി, മനസ്സാക്ഷി, മനസ്സാക്ഷി എന്ന് പറഞ്ഞത്. ആ മനസ്സാക്ഷി ഒരു സഹജീവികളെയും ഉപദ്രവിക്കാതെ കണ്ട്, ഇങ്ങോട്ട് ഉപദ്രവിച്ചാൽ അവർക്ക് കൂലി കൊടുക്കണമെന്ന് പറയാതെ കണ്ട് എസ്കേപ്പ് ചെയ്യാൻ നമ്മുടെ മനസ്സിന് സാധിച്ചാൽ അവർ രക്ഷപ്പെട്ടു. ഈ കൂലി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവരവരെ പ്രയത്നിച്ച് ഉണ്ടാക്കിയിട്ടുള്ള പോസിറ്റീവ് എനർജി പോവും, അതാണ് പറഞ്ഞത്. അതുകൊണ്ടാണ്, അല്ലാതെ ഒന്നുമല്ല. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ഈശ്വരീയ ചൈതന്യത്തിനെ അവരവരുടെ ഉള്ളിൽ വെച്ച് ആരാധിക്കാൻ സാധിച്ചാൽ നമ്മളേവരും രക്ഷപ്പെടും എന്നുള്ള സത്യത്തെ മുൻനിർത്തി വിസ്തരിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം, നാളെ കാണാം.